വെൽക്കം ബാക്ക് ടു വാണ്ടർലാൻഡ് സർ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന റൂട്ട് എന്ന് പറയുന്നത് നമ്മൾ ആലിങ്ങൽ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന റൂട്ടാണ്. കടപ്പാറയിൽ നിന്ന് ആലിങ്ങൽ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന റൂട്ടാണ്. അപ്പോൾ കടപ്പാറയിൽ നിന്ന് എങ്ങോട്ടാണ് ഡയറക്ഷൻ ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് എത്താണ്. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഉള്ളിലേക്ക് ഇടുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ അപ്പോൾ എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നമ്മളിപ്പോൾ കടപ്പാറ എന്ന സ്ഥലത്തെത്തി. അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് ആ റൂട്ടിൽ നിന്ന് പോവാം. ആ റൂട്ടിൽ വേറെ ഡയറക്ഷൻ ഒന്നുമില്ല. ആ റൂട്ടിൽ നിന്ന് നേരെ പിടിക്കുക. അപ്പോൾ ചെറിയ കയറ്റങ്ങളും ഇറക്കങ്ങളൊക്കെ ഉണ്ടാവും. സൂക്ഷിച്ചിട്ട് വണ്ടി ഓടിക്കണം. വെള്ളം കുറവാണ്. അപ്പോൾ ഇവിടെ വണ്ടി നിർത്തി വെക്കാം. വരുമോ? ഇവിടെ ആളുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഇവിടെ നോക്കിയുണ്ട്. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കാമെന്ന് വിചാരിക്കുന്നു. വെള്ളം കുറവാണ് പറയുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല. അവിടെ അവർ കുളിക്കാനൊക്കെ തോന്നുന്നു. താഴെ ആൾക്കാരൊക്കെ ഉണ്ട്. താഴെ ഒരു കയം കൂടിയുണ്ട്. കയെന്ന് പറഞ്ഞാൽ കുത്തെന്നൊക്കെ പറയുന്നത് ആ ഒരു സംഭവം. നമ്മളവിടുന്ന് നേരെ ഇങ്ങോട്ട് കയറി ഇതുവഴിയാണ് പോകേണ്ടത്. ഇപ്പോൾ വെയിലിൻ്റെ ഒരു വെയിലിൻ്റെ ഒരു ഇത് കാരണം മൊത്തത്തിൽ ആകെ ഉണങ്ങി കരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ പച്ചപ്പ് എത്രമാത്രം ക്ലിയർ ആവുന്നുണ്ട് എന്നൊന്നും എനിക്കറിയത്തില്ല. എത്രമാത്രം ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. ഇഷ്ടംപോലെ പിള്ളേരുണ്ട് കേട്ടോ. അപ്പോൾ ഞാനവിടെ ചെന്ന ടൈമിൽ അപ്പോൾ തൃശ്ശൂർ നമ്മൾ കുറച്ച് ചേട്ടന്മാരും പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ ചെറിയൊരു മടി കാരണം നമ്മൾ വോയിസ് ഓവർ ചെയ്യാൻ വെച്ചിട്ട് അപ്പോൾ വീഡിയോസൊക്കെ എടുത്തു. പിന്നീട് വോയിസ് ഓവർ ചെയ്യാനുള്ള ഒരു ഇതിൽ എടുത്തു. വളരെ മനോഹരമായ കാഴ്ച ഉണ്ടായിരുന്നു കേട്ടോ. കാരണം വെള്ളം കുറവായിരുന്നെങ്കിലും കുറവാണ്, എന്നാലും കാണാമല്ലോ ഞങ്ങൾ പിള്ളേരെ നല്ല രീതിയിൽ അടിപൊളിയായിരുന്നു. കാണാൻ മനസ്സിലാവില്ല. അപ്പോൾ നമ്മളതിൽ ഇത്തിരി ആൾക്കാരുള്ളതുകൊണ്ടാണ് നമ്മളവിടുന്ന് പ്രൈവസി, അവരുടെ പ്രൈവസി മാത്രമല്ല അവർ കുളിക്കട്ടെ. നമുക്കിപ്പോൾ കുളിക്കാനൊന്നും നിൽക്കാൻ സമയമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൽ നിൽക്കും. ഇനി അപ്പോൾ താഴെ ഒരു കൈ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ കയത്തിലേക്ക് നമുക്ക് നേരിട്ട് പോകാം. അപ്പോൾ നമ്മൾ അവിടുന്ന് കൈന്ന് പറഞ്ഞില്ല, കൈത്തിൽ നമ്മൾ പോയിരിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ വീഡിയോസ് കാണാം. അപ്പോൾ